ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമുക്കൊരു വെറൈറ്റി ഡിഷ് ഉണ്ടാക്കിയാലോ? നാടൻ ഫുഡ് കഴിച്ച് മടുത്തിരിക്കുമ്പോൾ ഇങ്ങനെ ഇടയ്ക്കൊക്കെ ഒന്ന് വെറൈറ്റി ആവുന്നത് നല്ലതാണ്. ഇന്ന് നമുക്കൊരു ചീസി ചിക്കൻ പാസ്ത ഉണ്ടാക്കാം. ഇത് കുട്ടികൾക്കും മുതിർന്നവർക്കും ഒക്കെ ഇഷ്ടപ്പെടുന്ന ഒരു ഡിഷാണ്. നമുക്ക് ലഞ്ചായിട്ടോ ഡിന്നറായിട്ടോ കുട്ടികൾക്ക് സ്കൂളിൽ കൊടുത്തുവിടാനൊക്കെ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു അടിപൊളി ഡിഷാണ്. അപ്പോൾ ഇതെങ്ങനെ എളുപ്പത്തിൽ വീട്ടിൽ തയ്യാറാക്കിയെടുക്കാമെന്ന് നമുക്കൊന്ന് കണ്ടു നോക്കാം. ഇതിലേക്ക് അരക്കപ്പ് സവാള ഇതുപോലെ ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ക്യാപ്സിക്കൻ രണ്ട് കളറിലെ ഒരു അരക്കപ്പ് ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഒരു കപ്പ് മഷ്റൂം, ഒരു അഞ്ച് വെളുത്തുള്ളി ചെറുതായിട്ട് അരിഞ്ഞത്. ഇതൊരു 250 ഗ്രാം ചിക്കൻ ഉണ്ട്. ചിക്കൻ ബ്രസ്റ്റ് ഞാൻ ഇതുപോലെ ചെറുതാക്കി മുറിച്ചു വെച്ചിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് ആവശ്യമുള്ള ടൊമാറ്റോ പേസ്റ്റാണ്. ഒരു രണ്ട് തക്കാളി ചെറുതായിട്ട് അരിഞ്ഞതും പിന്നെ ഒരു ടൊമാറ്റോ പ്യൂരി രണ്ട് സ്പൂണും കൂടെ ചേർത്ത് മിക്സിയിൽ ഒന്ന് അടിച്ചെടുത്താണിത്. ആദ്യമായിട്ട് ചിക്കൻ നമുക്കൊന്ന് മാരിനേറ്റ് ചെയ്തെടുക്കണം. അതിനായിട്ട് ഒരു 1/2 ടീസ്പൂൺ ഉപ്പും 1/2 ടീസ്പൂൺ കുരുമുളക് പൊടിയും 1/2 ടീസ്പൂൺ കാശ്മീരി ചില്ലി പൗഡറും കൂടി ചേർത്ത് ഇത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണം. ഇനി ഒരു പാൻ ചൂടായിട്ട് അതിലേക്ക് നമുക്ക് ഒലിവ് ഓയിൽ ചേർത്ത് കൊടുക്കാം. ഒരു 2 ടേബിൾ സ്പൂൺ ഒലിവ് ഓയിൽ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എണ്ണ ചൂടാകുമ്പോൾ നമുക്കിതിലേക്ക് മാരിനേറ്റ് ചെയ്തേക്കുന്ന ചിക്കൻ ചേർത്ത് കൊടുക്കാം. ഇതൊന്ന് ഒരു അടച്ചു വെച്ച് ഒരു 10 മിനിറ്റ് നമുക്കൊന്ന് വേവിച്ചെടുക്കണം. തിരിച്ചും മറിച്ചു വിട്ട് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുക. ഇതിപ്പോൾ ആയിട്ടുണ്ട്. നമുക്ക് ഈ ഫ്രൈയിങ് പാനലിൻ്റെ ഇത് മാറ്റാം. അതിനുശേഷം നമുക്ക് പാസ്ത ഒന്ന് വേവിച്ചെടുക്കണം. അതിനായിട്ട് വെള്ളം നന്നായിട്ടൊന്ന് തിളച്ച് വരുമ്പം അതിലേക്ക് 1 ടേബിൾ സ്പൂൺ ഉപ്പും പിന്നെ കുറച്ച് ഒലിവ് ഓയിലും കൂടി ചേർത്തിട്ട് നമുക്ക് ഈ പാസ്ത ഒന്ന് വേവിച്ചെടുക്കണം. ഞാൻ ഈ ടൈപ്പിലെ പാസ്തയാണ് യൂസ് ചെയ്തിരിക്കുന്നത്, ഫുസില്ലി പാസ്ത. ഇതൊരു 300 ഗ്രാം ഉണ്ട്. അപ്പം വെള്ളം നന്നായിട്ട് തിളച്ച വെള്ളത്തിലേക്ക് നമുക്ക് ഈ പാസ്ത ഇട്ട് കൊടുക്കാം. എന്നിട്ടൊന്ന് ഇളക്കി ഒരു 10 മിനിറ്റോളം നമുക്കിതൊന്ന് വേവിച്ചെടുക്കണം. ഇത് ഈ പാസ്തയിൽ നന്നായിട്ടൊന്ന് സോഫ്റ്റായി വരണം, എന്നാലാണ് പാസ്തയിൽ ശരിക്കുള്ള ടേസ്റ്റ് കിട്ടുക. അതുകൊണ്ട് ഒരു 10 മിനിറ്റ് ഇതിന് വേവ് ഉണ്ടാവും. പാസ്ത വേവുന്ന സമയം കൊണ്ട് നമുക്ക് ഇതിലേക്ക് വേണ്ട സോസ് റെഡിയാക്കിയെടുക്കാം. അതിനായിട്ട് വീണ്ടും ഒരു ടേബിൾ സ്പൂൺ ഒലിവ് ഓയിൽ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എണ്ണ ചൂടാകുമ്പോൾ സവാള ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഈ സവാള ഒക്കെ ഒന്ന് സോഫ്റ്റ് ആവുന്നിടം വരെ ഒന്ന് വഴറ്റി കൊടുക്കാം. അതിനുശേഷം നമുക്ക് എടുത്ത് വെച്ചിരിക്കുന്ന വെളുത്തുള്ളി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. വെളുത്തുള്ളിയുടെയൊക്കെ പച്ചമണം മാറുന്നിടം വരെ നമുക്കൊന്ന് നന്നായിട്ട് വഴറ്റി കൊടുക്കാം. ഏകദേശം 1 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഈ സമയം നമുക്കിതിലേക്ക് ക്യാപ്സിക്കൻ ചേർത്ത് കൊടുക്കാം. അതിൻ്റെ കൂടെ തന്നെ നമുക്ക് മഷ്റൂമും കൂടെ ചേർത്ത് കൊടുക്കാം. ഇതെല്ലാം കൂടെ ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്യാം. ഈ സമയം നമുക്കിതിലേക്ക് മിക്സഡ് ഹെർബ്സ് ചേർത്ത് കൊടുക്കാം. ഇതില്ലെങ്കിൽ ഒറിഗാനോ ഉണ്ടെങ്കിൽ അത് ചേർത്താലും മതി. ഇത് 1 ടേബിൾ സ്പൂൺ ചേർക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. അതിൻ്റെ കൂടെ തന്നെ ഫ്രൈ ചെയ്ത് മാറ്റി വെച്ചിരുന്ന ചിക്കൻ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ചിക്കനും ഈ വെജിറ്റബിൾസും എല്ലാം കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന ടൊമാറ്റോ പേസ്റ്റ് ഫുള്ളായിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ടൊമാറ്റോയുടെ പച്ചമണം മാറുന്നത് വരെ ഒന്ന് വഴറ്റി കൊടുക്കാം. തക്കാളിയുടെ പച്ചമുളകൊക്കെ മാറിക്കഴിയുമ്പോഴത്തേക്ക് നമുക്കിതിലേക്ക് ക്രീം ചേർത്ത് കൊടുക്കാം. ഞാൻ ഈ ബ്രിട്ടീഷ് ഡബിൾ ക്രീമാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇതൊരു 300 മില്ലി ഉണ്ട്. ഇത് ഫുള്ളായിട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. ഇത് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം.
ഇനി ഇതിലേക്ക് നമുക്ക് പാസ്ത ചേർത്ത് കൊടുക്കണം. പാസ്ത നമ്മൾ വേവിച്ചിട്ട് ഡ്രെയിൻ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ഈ പാസ്ത ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് ഈ സോസ് എല്ലാം ഇതിലേക്ക് നന്നായിട്ട് ഒന്ന് പിടിക്കുന്നതിന് വരെ ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്യുക. നിങ്ങൾക്ക് ടൊമാറ്റോ കെച്ചപ്പിൻ്റെ ടേസ്റ്റ് ഇഷ്ടമുണ്ടെങ്കിൽ ഈ സമയം ഇതിലേക്കൊന്ന് ചേർത്ത് കൊടുക്കാം. കുട്ടികൾക്കൊക്കെ ആണെങ്കിൽ ചിലപ്പോൾ ഇഷ്ടപ്പെടുമായിരിക്കും. അപ്പോൾ ആവശ്യമുണ്ടെങ്കിൽ ഈ സമയം നമുക്ക് ഇതിലേക്ക് കെച്ചപ്പ് കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു കപ്പ് ചീസ് ഗ്രേറ്റ് ചെയ്തുകൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതെല്ലാം കൂടെ കൂട്ടി ഒന്ന് മിക്സ് ചെയ്തിട്ട് നമുക്ക് ഇതൊന്ന് കുറച്ച് നേരം അടച്ചു വെക്കാം. ഇതിലേക്ക് അര ടേബിൾ സ്പൂൺ പെപ്പർ പൗഡർ ചേർത്ത് കൊടുക്കാം. ഉപ്പൊക്കെ നമുക്ക് ഈ സമയം ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യാവുന്നതാണ്, വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. ഒരു മിനിറ്റ് കഴിഞ്ഞപ്പം ഞാനിത് തുറന്നിട്ട് ഒരു അര കപ്പ് ചീസും കൂടെ അതിൻ്റെ മുകളിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഫ്ലെയിം ഓഫ് ചെയ്തേക്കാം. ഇനി ഒരു 10 മിനിറ്റിന് ശേഷം നമുക്കിത് ഓപ്പൺ ചെയ്ത് നോക്കാം. അപ്പോൾ കണ്ടില്ലേ, 10 മിനിറ്റ് ശേഷം എടുത്തപ്പോൾ നമ്മളുടെ ക്രീമി ചീസി പാസ്ത ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്ക് കുറച്ച് പാഴ്സി എല്ലാം കൂടെ ഇട്ട് ഇതൊന്ന് ഗാർണിഷ് ചെയ്യാം. ഇത് വളരെ ടേസ്റ്റിയാണ്. നിങ്ങളെല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം, എല്ലാവർക്കും ഇഷ്ടപ്പെടും. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നമ്മുടെ ചാനൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ ഫ്രണ്ട്സ്. വീണ്ടും നമുക്ക് നല്ലൊരു വീഡിയോയിൽ അടുത്തവണ കാണാം. അതുവരെ എല്ലാവർക്കും ബൈ ബൈ.